കോൺഗ്രസിന് ഇത് വീണ്ടും ഇലകൊഴിയും കാലം തന്നെയാണ്. ഗോവയിലാകട്ടെ അടുത്തൊരു അത്ഭുതത്തിന് കാത്തു നിൽക്കുകയാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് മൈക്കിൾ ലോബോ ഉൾപ്പെടെയുള്ള എം എൽ എമാർ കൂട്ടത്തോടുകൂടി ഇനി ബി ജെ പിയിൽ ചേരാനുള്ള പരിപാടിയിലാണ്. മൈക്കിൾ ലോബോയാണ് അവിടുത്തെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഗോവയിലെ VDSatheeshanാണ് മൈക്കിൾ ലോബോ. അദ്ദേഹം ഒരു 6 MLA ഇപ്പോൾ പോകണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ 9 വരെ ആകാമെന്നും പറയുന്നു. ഏതായാലും ഗോവയെ പോലുള്ളൊരു സംസ്ഥാനം നമുക്കറിയാം വളരെ കുറച്ച് നിയമസഭാംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ എവിടെയും കൂടെ കൂട്ടത്തോടെ പോകുന്നതോടുകൂടി അവിടുത്തെ കോൺഗ്രസിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. ഈ മൈക്കിൾ ലോബോ ആരാണെന്ന് വെച്ചാൽ നേരത്തെ അദ്ദേഹം BJPയുടെ നേതാവായിരുന്നു. BJP മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. പിന്നീടാണ് BJP വിട്ട് കോൺഗ്രസ് ചേർന്നത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും കൊണ്ട് ഓരോ ആരാധനാലയങ്ങളിലും പോയി പ്രാർത്ഥിച്ചത്. ഹിന്ദുക്കൾക്ക് ഹിന്ദു ക്ഷേത്രം, ക്രിസ്ത്യൻ പള്ളി അല്ലെങ്കിൽ മുസ്ലിം പള്ളി എല്ലായിടത്തും പോയി അതാത് മതഭാഗങ്ങളിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് സത്യം ചെയ്യിച്ചു. ഞങ്ങൾ കാല് മാറില്ലായിരുന്നു. ഈ മൈക്കിൾ ലോബോയും ഒരു പള്ളിയിൽ കൊണ്ടുപോയി അന്ന് സത്യം ജയിച്ചതാണ്. PH ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അന്ന് കൊണ്ടുപോയത്. താൻ ജയിച്ചു വന്നാൽ കാലുമാറില്ല എന്ന്. ഇനി ഈ കൂടെ കാലുമാറുന്ന ഈ 6 പേരോ അല്ലെങ്കിൽ 9 പേരോ ഇവരേതൊക്കെ അമ്പലത്തിലാണോ പള്ളിയിലാണോ മോസ്കിലാണോ പോയി സത്യം ചെയ്തത് നമുക്കറിയാൻ പാടില്ല. സത്യം ചെയ്യുന്നതിലൊന്നും കാര്യമില്ല. വല്ല കസേരയും മന്ത്രി കസേരയും കിട്ടുമെങ്കിൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അത് തന്നെയാണ് സ്വർഗരാജ്യം. അപ്പോൾ അതുകൊണ്ട് ഇനി ഏതായാലും ഗോവയിൽ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനം ആക്കുന്ന ലക്ഷണമുണ്ട് മൈക്കിൾ ലോബോ. മൈക്കിൾ ലോബോയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ കൂടെ പോയിട്ടും അവിടെ അധികാരമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴായിരിക്കും അദ്ദേഹം മരണം ചാടി പോലെ പുറത്തു വരുന്നത്. അപ്പോൾ ഇത് ഗോവയിൽ പണ്ട് വരെ നമുക്കറിയാമെന്നുള്ളതുപോലെ അവിടെ കൃത്യമായ അങ്ങനെ രാഷ്ട്രീയ നിലപാടോ ഒരു ഉറച്ച നിലപാടോ ഒന്നും തന്നെ അവിടെ ഇല്ല. പല നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറി മന്ത്രിസഭ ഉണ്ടാക്കുന്ന വളരെ അതിവിചിത്രമായ അവിടെ അധോലോകം രാഷ്ട്രീയത്തിൽ ഏറെ സ്വാധീനമൊക്കെ ചെലുത്തുന്ന ഒരു സ്ഥലമാണ് ഗോവ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൈക്കിൾ ലോബോയുടെ ഈ കാലമാറ്റം നമുക്ക് അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവിടെ ഒരുപക്ഷെ നാളെ കോൺഗ്രസിന് അധികാരം കിട്ടുന്ന ഒരവസ്ഥ വന്നാൽ BJPക്കാരും ഇങ്ങോട്ട് മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും നിലവിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. പല സംസ്ഥാനങ്ങളിലും ഇതാണ് അവസ്ഥ. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പോകുന്നു. മേഘാലയയിൽ നമ്മളിത് കണ്ടതാണ്. അവിടെ പ്രതിപക്ഷ നേതാവും കൂടെയുള്ള MLAമാരും ഒന്നടങ്കം ചെന്ന് തൃണമൂൽ കോൺഗ്രസ് ചേർന്നു. അങ്ങനെ അവിടെ നിലവിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം പോലും ഇല്ലാത്ത തൃണമൂൽ കോൺഗ്രസ് എന്താണെന്ന് അറിയാത്ത ഒരു സംസ്ഥാനത്ത് അവിടുത്തെ നിയമസഭയിലെ മുഖ്യ പ്രതിപക്ഷമായി അങ്ങനെ തൃണമൂൽ കോൺഗ്രസ്സിനെ മാറാൻ കഴിഞ്ഞു. അതുപോലെയാണ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഈ MLAമാർ കൂട്ടത്തോടുകൂടി പാർട്ടി വിട്ട് വേറെ ഏതെങ്കിലും പാർട്ടി പോയി ചേരുന്നത് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ മുതിർന്ന നേതാക്കളെ ആനന്ദ് ശർമ്മയും ഗുലാം നബി ആസാദും ഒക്കെ ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ BJP ചേരുമെന്ന് പറയുന്നുണ്ട്. ആ കപിൽ സിബൽ പാർട്ടി വിട്ടുപോയി കഴിഞ്ഞു. ഇങ്ങനെ പലരും തയ്യാറായി നിൽക്കുന്നു. ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളത്തെ BJPക്കാരൻ എന്നുള്ള ഒരു ലൈനിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഗോവയിലും സ്ഥിതി വ്യത്യസ്തമാകാനുള്ള സാധ്യതയില്ല. മിക്കവാറും മൈക്കിൾ ലോബോയും അനുയായികളും BJPയിൽ തന്നെ ചേരാനും അങ്ങനെ കിട്ടുന്ന ഏതെങ്കിലും മന്ത്രിസ്ഥാനമോ മറ്റ് പദവികളോ ഒക്കെ നേടി ശിഷ്ട ജീവിതം സ്വസ്ഥമായി ജീവിക്കാനും തന്നെയായിരിക്കും അവരും താല്പര്യപ്പെടുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കോൺഗ്രസ് ഇതെവിടെ ചെന്ന് നിൽക്കും എന്ന് കോൺഗ്രസിലെ അണികൾക്ക് ഉത്കണ്ഠയുണ്ട്, നേതാക്കൾക്ക് തീരെ ഉത്കണ്ഠയില്ലാത്ത അവസ്ഥയിലാണ്.